വെൽക്കം ടു ഗരം മസാല, ദ മാജിക് സ്പൈസസ് ഓഫ് കുക്കിംഗ്. ചിക്കൻ ആൻഡ് മിക്സഡ് വെജിറ്റബിൾ പാർസൽ ബോക്സ്. ഇന്ന് നമുക്ക് ഇഫ്താറിന് നല്ലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ മീറ്റ് ബോക്സ് തയ്യാറാക്കിയെടുക്കാറുണ്ട്, എഗ് ബോക്സ് തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഇന്നിവിടെ ഞാൻ ചിക്കനും മിക്സഡ് വെജിറ്റബിൾ ഫില്ലിങ്ങോടും കൂടിയ ഒരു സ്നാക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണ് ഇത്. അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റിയുമാണ്. ഈ ചിക്കൻ ആൻഡ് മിക്സഡ് വെജിറ്റബിൾ ബോക്സ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതിനുവേണ്ടിയുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ മിക്സഡ് വെജിറ്റബിളും ചിക്കനും ചേർത്ത മസാലയാണ് തയ്യാറാക്കുന്നത്. ഇതിനുവേണ്ടി നമുക്ക് 2-3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചോപ്പ് ചെയ്തെടുത്തത്, 4 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ 2 വലിയ സവാള ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റ് ആയി വരണം. ഇനി നമുക്ക് ക്യാരറ്റ് ചേർക്കാം. 1 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റാണ് ഇത്. ക്യാരറ്റിലോട്ട് കൂടെയുള്ള ഉപ്പ് നമുക്ക് ഇതിലോട്ട് ചേർക്കണം. ഇതിനെ നമുക്ക് 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. അടുത്തതായി നമുക്ക് 1 കപ്പ് ക്യാബേജ് ആണ് ചേർക്കേണ്ടത്. ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ആണ് ഇത്. ഇതിനെ കൂടെ നമുക്ക് 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചോപ്പ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള 1 കപ്പ് പൊട്ടാറ്റോ, 3/4 കപ്പ് ഗ്രീൻ പീസ് ഇവ കൂടെ ചേർക്കണം. നമുക്ക് ഇതിനെ കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് ഉപ്പും 1 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർക്കേണ്ടത്. വേവിച്ചതിന് ശേഷം ചിക്കനെ ഷ്രെഡ് ചെയ്യണം. അതിനുശേഷം വേണം നമുക്ക് ഇതിനെ പാനിലോട്ട് ചേർക്കാൻ. ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 കപ്പോളം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവ കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കന്റെയും മിക്സഡ് വെജിറ്റബിളിന്റെയും മസാല തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് കവറിങ്ങിന് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ 2 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഇതിനു പകരമായി മൈദയും ഉപയോഗിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർക്കണം. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഒരുപാട് ടൈറ്റ് ആകരുത് നമ്മുടെ ബാറ്റർ. ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ പരുവം. ഇനി നമുക്ക് ഈ ബാറ്റർ ഉപയോഗിച്ച് നല്ല കട്ടി കുറഞ്ഞ ദോശകൾ തയ്യാറാക്കിയെടുക്കും. നമ്മുടെ ദോശ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഞാനൊരു നോൺ സ്റ്റിക് പാൻ ഉപയോഗിച്ചാണ് ഈ ദോശ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ പാനിലോട്ട് നമുക്ക് 1-2 തവി ബാറ്റർ ഒഴിക്കാം. നന്നായി സ്പ്രെഡ് ചെയ്യാം. നല്ല കട്ടി കുറഞ്ഞ് തന്നെ സ്പ്രെഡ് ചെയ്യണം. നമ്മുടെ 1 ദോശ തയ്യാറായിട്ടുണ്ട്. ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതിന്റെ സെന്ററിലായി നമുക്ക് ഫില്ലിംഗ് വെക്കാം. 1-2 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെക്കാം. നമ്മുടെ ദോശയുടെ സൈസിനനുസരിച്ച് വേണം ഫില്ലിംഗ് വെക്കാൻ. ഇനി ഇതിനെ നമുക്ക് ബോക്സ് പോലെ മടക്കിയെടുക്കാം. പാർസൽ ബോക്സ് പോലെയാണ് മടക്കിയെടുക്കേണ്ടത്. നമ്മുടെ 1 പാർസൽ ബോക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ബാറ്റർ ഒഴിക്കാം. നന്നായി സ്പ്രെഡ് ചെയ്യാം. നോൺ സ്റ്റിക് പാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലോട്ട് എണ്ണ തടവുന്നില്ല. ഇനി കാസ്റ്റ് അയൺ പാൻ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ എണ്ണ തടവി കൊടുക്കണം. ഇനി ഇതിന്റെ മുകളിലായി നമുക്ക് ഫില്ലിംഗ് വെക്കാം. ഇനി ഇതിനെ നമുക്ക് മടക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ പാർസൽ ബോക്സും തയ്യാറാക്കിയെടുക്കണം. അടുത്തതായി നമുക്ക് 2 മുട്ട എടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ചേർക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, 1/4 കപ്പ് പാൽ ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഈ മുട്ടയും പാലും എല്ലാം നന്നായി മിക്സ് ആയി വരണം. ഇപ്പൊ നമ്മുടെ മുട്ടയുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പാർസൽ എടുക്കാം. ഇതിനെ മുട്ടയുടെ മിക്സിൽ മുക്കിയതിനു ശേഷം ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. ഇതുപോലെ ഓരോ ബോക്സും എടുത്ത് മുട്ടയുടെ മിക്സിൽ മുക്കിയതിനു ശേഷം ചൂടുള്ള എണ്ണയിലോട്ട് മാറ്റാം. ഇതിന്റെ 2 സൈഡും ചെറുതായൊന്ന് ഫ്രൈ ആയി വരണം. അത്ര മാത്രം മതി. ഒരുപാട് ഫ്രൈ ആയി പോകരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
നമ്മുടെ പാർസൽ ബോക്സ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോക്സുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോക്സുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ ചിക്കൻ ആൻഡ് മിക്സഡ് വെജിറ്റബിൾ പാർസൽ ബോക്സ് തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. ഏത് ഫില്ലിംഗ് വെച്ച് നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് ചായയുടെ കൂടെ സെർവ് ചെയ്യാം, നോമ്പ് തുറക്കുന്ന സമയത്തും സെർവ് ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്.